നമസ്കാരം. നിരാശയുടെ ദിനങ്ങൾക്ക് ശേഷം ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഇന്ന് പ്രതീക്ഷയുടെ ദിനമായിരുന്നു. ഒരു മെഡൽ കൂടി രാജ്യത്തേക്ക് എത്തുമെന്ന് ഉറപ്പായ ദിനം. വനിതാ ബോക്സിംഗിൽ ലവ്ലീന ബോർഹെയ്നാണ് മെഡൽ ഉറപ്പിച്ച് സെമി ഫൈനലിൽ കടന്നത്. ഒപ്പം വനിതാ ബാഡ്മിന്റൺ സിംഗിൾസിൽ ലോക ചാമ്പ്യൻ പി വി സിന്ധുവും സെമി ഫൈനലിൽ കടന്നു. ഒരു ജയം കൂടി നേടാനായാൽ സിന്ധുവിനും ഒളിമ്പിക്സ് മെഡൽ ഉറപ്പിക്കാം. അതേസമയം മെഡൽ പ്രതീക്ഷയായിരുന്ന ദീപിക കുമാരി അമ്പെയ്ത്തിൽ ക്വാർട്ടറിൽ പുറത്തായി എന്നത് നിരാശയായി. അത്ലറ്റിക്സിലും ഇന്ത്യക്ക് മുന്നേറാൻ കഴിഞ്ഞില്ല. ഒപ്പം വലിയ അട്ടിമറികളുടെ വേദിയായി കൂടി മാറുകയാണ് ടോക്കിയോ ഒളിമ്പിക്സ്. ഇന്നത്തെ വലിയ വീഴ്ച ടെന്നീസ് കോർട്ടിലാണ് കണ്ടത്. ഗോൾഡൻ സ്ലാം നേട്ടം മോഹിച്ച്, അതായത് 4 ഗ്രാൻഡ് സ്ലാം കിരീടം ഒപ്പം തന്നെ ഒളിമ്പിക്സ് നേട്ടം. ഇത് മോഹിച്ചെത്തിയ ലോക ഒന്നാം നമ്പർ നൊവാക് ജോക്കോവിച്ച് സെമിയിൽ ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവിനോട് പരാജയപ്പെട്ട് പുറത്തായി. ഇതാണ് കായിക ലോകത്തെ വിശേഷങ്ങൾ. ഇതിൽ നിന്ന് മാറിയാൽ, കോവിഡിൽ 5,600 കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ചിരിക്കുന്നു സംസ്ഥാന സർക്കാർ. വ്യാപാരികൾക്കും വ്യവസായികൾക്കും കർഷകർക്കും ഒക്കെ ഗുണം ചെയ്യുന്ന ഒരു വിവരമാണിത്. എന്നാൽ ഇത് അപര്യാപ്തമല്ല എന്ന വിമർശനം ഇന്നുയർന്നത് മറ്റെങ്ങു നിന്നുമായിരുന്നില്ല, ഭരണപക്ഷ ബെഞ്ചിൽ നിന്ന് തന്നെയായിരുന്നു. ആ വിമർശനം ഉയർത്തിയതാകട്ടെ മുൻമന്ത്രി കെ കെ ശൈലജയും. ഇനി സംസ്ഥാനത്തെ TPR അടിസ്ഥാനമാക്കിയുള്ള ലോക്ഡൌൺ നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് ഉയർന്നു വരുന്ന എതിർപ്പുകൾ, അത് കഴിഞ്ഞ കുറേ നാളുകളായി ഉയർന്നു വരുന്നുണ്ട്. ആ എതിർപ്പുകൾ സർക്കാർ കണക്കിലെടുക്കുന്നു എന്ന സൂചന, വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന, അല്പസമയം മുൻപ് പുറത്തുവന്നു. ഒരു പുനരാലോചനയ്ക്ക് സർക്കാർ തയ്യാറാകുന്നു എന്ന വാർത്തയാണ് വന്നത്. അടച്ചിടലിന് മറ്റ് ശാസ്ത്രീയ മാർഗങ്ങൾ അന്വേഷിക്കണമെന്ന് ഉന്നതതല യോഗത്തിൽ ഇന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഇതിനായി ഒരു വിദഗ്ധ സമിതിയെ കൂടി ചുമതലപ്പെടുത്തിയിരുന്നു. ഇനിയും ഇന്നത്തെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത കോതമംഗലത്ത് നിന്ന് വന്നത്, നമ്മെ നടുക്കിയ കൊലപാതക വാർത്ത. ഡെന്റൽ കോളേജ് വിദ്യാർത്ഥിനിയായ കണ്ണൂർ സ്വദേശി മാനസയെ വെടിവെച്ച് കൊലപ്പെടുത്തി. സുഹൃത്ത് രഖിൽ സ്വയം വെടിവെച്ച് മരിച്ചു. 2 വർഷം മുൻപ് സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ടവർ ആണ് ഇവർ. എന്നാൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നതിന് പലതരത്തിലുള്ള വിശദീകരണങ്ങൾ, വ്യാഖ്യാനങ്ങൾ ഒക്കെ പുറത്തുവരുന്നു. അങ്ങനെ ഇന്നത്തെ വാർത്താ ദിനത്തെ സമ്പന്നമാക്കിയ പ്രധാനപ്പെട്ട വാർത്തകൾ വിശദമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ന്യൂസ് നൈറ്റ്. ഒപ്പം മറ്റ് പതിവ് കാഴ്ചകളുമുണ്ട്. സ്വാഗതം. ആദ്യം കോവിഡ് സാമ്പത്തിക പാക്കേജുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി വ്യാപാരികളും വ്യവസായികളും കർഷകരും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം, ഇതിൽ ഇന്നിപ്പോൾ സർക്കാരിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നു. ഒപ്പം തന്നെ കോവിഡ് കണക്കുകൾ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. നമുക്ക് ഈ വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് തന്നെ ആദ്യം പോകാം. ആദ്യം വാർത്താ തലക്കെട്ട്. കോവിഡിൽ 5,600 കോടിയുടെ സാമ്പത്തിക പാക്കേജുമായി സംസ്ഥാന സർക്കാർ. വ്യാപാരികൾക്കും വ്യവസായികൾക്കും കർഷകർക്കും സഹായം. 2 ലക്ഷം വരെയുള്ള വായ്പകളിൽ പലിശയുടെ 4% സർക്കാർ വഹിക്കും. വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് ഈ സഹായമെല്ലാം ചെയ്യുമ്പോഴും ഇനിയും അവരെ സഹായിക്കേണ്ടതുണ്ട് എന്നതാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള സ്ഥിതിഗതികൾ വ്യക്തമാക്കുന്നത്. കോവിഡ് സഹായം അപര്യാപ്തമെന്ന് ചൂണ്ടിക്കാട്ടി നിയമസഭയിൽ സർക്കാരിനെതിരെ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ. സംസ്ഥാനത്ത് ഇന്ന് 20,772 കേസുകളും 116 മരണവും. TPR അടിസ്ഥാനത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പകരം മറ്റ് ശാസ്ത്രീയ മാർഗങ്ങൾ തേടാൻ സർക്കാർ. വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്താൻ ഉന്നതതല യോഗത്തിൽ തീരുമാനം. രോഗവ്യാപനം കൂടുന്നതിൽ അതൃപ്തി അറിയിച്ച് മുഖ്യമന്ത്രി. ഇന്ന് സർക്കാർ പ്രഖ്യാപിച്ച പുനരുജ്ജീവന പാക്കേജ് 1 ലക്ഷം പേർക്ക് പ്രയോജനം ലഭിക്കുന്നതാണ്. അത് ചട്ടം 300 അനുസരിച്ചാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. വ്യാപാരികളുടെ 2,000 കോടി രൂപയുടെ വായ്പകൾക്ക് പലിശ ഇളവ്, കെട്ടിട നികുതി, വാടക ഒഴിവാക്കൽ എന്നിവ പാക്കേജിൽ ഉൾപ്പെടുന്നു. ഈ റിപ്പോർട്ടിൽ നമുക്ക് തുടങ്ങാം. കോവിഡ് 2-ാം തരംഗത്തിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്ന ചെറുകിട വ്യാപാരികൾ, വ്യവസായികൾ, കൃഷിക്കാർ എന്നിവരുൾപ്പെടെയുള്ളവർക്കായാണ് പാക്കേജ്. ഇവരുടെ 2 ലക്ഷം രൂപ വരെയുള്ള വായ്പകളുടെ പലിശയുടെ 4% വരെ 6 മാസത്തേക്ക് സർക്കാർ വഹിക്കും. ഓഗസ്റ്റ് 1 മുതൽ എടുക്കുന്ന വായ്പകൾക്കാണ് പലിശയിളവ്. സർക്കാർ വാടകയ്ക്ക് നൽകിയ കടമുറികളുടെ വാടക
എല്ലാ കെ എസ് എഫ് ഇ വായ്പകളുടെയും പിഴപ്പലിശ സെപ്റ്റംബർ 30 വരെ ഒഴിവാക്കി. ചിട്ടിക്കുടിശ്ശികക്കാർക്ക് കാലാവധി അനുസരിച്ച് സെപ്റ്റംബർ 30 വരെയുള്ള 50 മുതൽ 100% വരെ പലിശയും പിഴപ്പലിശയും ഒഴിവാക്കി. കോവിഡ് ബാധിച്ച കുടുംബങ്ങൾക്ക് നൽകുന്ന വായ്പയുടെ കാലാവധി സെപ്റ്റംബർ 30 വരെ നീട്ടി. 1 കോടി രൂപ വരെ കൊളാട്രറൽ സെക്യൂരിറ്റി ഇല്ലാതെ വായ്പ അനുവദിക്കുന്ന സ്റ്റാർട്ടപ്പ് കേരള വായ്പാ പദ്ധതി നടപ്പാക്കുമെന്നും ധനമന്ത്രി. വ്യവസായ എസ്റ്റേറ്റിലെ സംരംഭങ്ങൾക്കുള്ള പ്രത്യേക പദ്ധതിയും ഇതിനകത്ത് 2-ാമത്തെ പദ്ധതിയായിട്ട് പ്രഖ്യാപിക്കുന്നു. അതിൽ 500 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. 20 കോടി രൂപ വരെ ഒരു സംരംഭത്തിന് അനുവദിക്കുന്ന പദ്ധതിയാണ് ഈ 2-ാമത്തെ പദ്ധതി, വ്യവസായ എസ്റ്റേറ്റിലെ സംരംഭങ്ങൾക്കുള്ള പ്രത്യേക വായ്പാ പദ്ധതി. വ്യവസായ എസ്റ്റേറ്റുകളിലെ സംരംഭങ്ങൾക്ക് പ്രത്യേക വായ്പാ പദ്ധതി നടപ്പാക്കും. ഇതിനായി 500 കോടി രൂപ മാറ്റിവെച്ചു. കോവിഡ് പ്രതിരോധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള വ്യവസായങ്ങൾക്ക് പദ്ധതി ചെലവിന്റെ 90% വരെ വായ്പ നൽകും. ചെറുകിട വ്യവസായങ്ങൾ, ആരോഗ്യ പരിപാലനം, ടൂറിസം എന്നീ വിഭാഗങ്ങൾക്കുള്ള പലിശയിൽ കെ എഫ് സി ഇളവ് വരുത്തിയതായും ധനമന്ത്രി അറിയിച്ചു. 24 തിരുവനന്തപുരം. കോവിഡ് 2-ാം തരംഗ കാലയളവിൽ ഒരു സഹായവും കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി സർക്കാർ നൽകുന്നില്ല എന്ന വിമർശനം നിരന്തരം ഉയർന്നു വരുന്നതിനിടെയാണ് ഈ പാക്കേജ് ഇന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ സഹായം അപര്യാപ്തമാണോ എന്ന് ചൂണ്ടിക്കാട്ടി സർക്കാരിനെ വിമർശിച്ച് രംഗത്തെത്തിയത് മറ്റാരുമല്ല മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ തന്നെയാണ്. സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിൽ വേണം എന്നതാണ് കെ കെ ശൈലജ നിയമസഭയിൽ ആവശ്യപ്പെട്ടത്. ഈ റിപ്പോർട്ട് കാണാം. ഇന്നത്തെ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ നിരവധി മേഖലകളിലുള്ളത് നിയമസഭാതലത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതാണ് അടച്ചിടൽ എന്ന വിമർശനം പ്രതിപക്ഷം ആവർത്തിക്കുന്നതിനിടെയാണ് ഭരണപക്ഷ നിരകളിൽ നിന്നും സമാന സ്വരം ഉയർന്നത്. അസംഘടിത തൊഴിൽ മേഖലയിൽ കോവിഡ് സൃഷ്ടിച്ച പ്രതിസന്ധി പരിഹരിക്കാൻ പ്രത്യേക പാക്കേജ് എന്ന ആവശ്യമാണ് ശ്രദ്ധ ക്ഷണിക്കലിലൂടെ കെ കെ ശൈലജ ഉയർത്തിയത്. ഇപ്പോൾ പ്രഖ്യാപിച്ച സഹായങ്ങൾ അപര്യാപ്തമെന്നും കെ കെ ശൈലജ. ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് ഈ സഹായമെല്ലാം ചെയ്യുമ്പോഴും ഇനിയും അവരെ സഹായിക്കേണ്ടതുണ്ട് എന്നതാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള സ്ഥിതിഗതികൾ വ്യക്തമാക്കുന്നത്. സർക്കാർ ചെയ്ത സഹായങ്ങൾ വിശദീകരിച്ച വ്യവസായ മന്ത്രി നിർദ്ദേശങ്ങൾ പരിശോധിക്കാമെന്നും അറിയിച്ചു. ടീച്ചർ നിരവധി നിർദ്ദേശങ്ങൾ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്, അത് പരിശോധിക്കാം. കോവിഡ് 2-ാം പാക്കേജ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അതേ ദിവസമാണ് കെ കെ ശൈലജ ഇവയൊക്കെ താൽക്കാലിക പരിഹാരം മാത്രമേ ആകുന്നുള്ളൂ എന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. 24 തിരുവനന്തപുരം. ഈ വിഷയം, അതായത് കോവിഡ് കാലത്തെ വ്യാപാരികളുടെയും കർഷകരുടെയും ഒക്കെ പ്രതിസന്ധി, അത് കൂടുതൽ ഗൗരവതരമായ ഒരു തലത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ്. വ്യാപാരികൾ കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിഷേധത്തിലാണ്. അടുത്ത മാസം മുതൽ അവർ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നൊക്കെയുള്ള മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ ഇന്നിപ്പോൾ അവർ ഹൈക്കോടതിയെ കൂടി സമീപിച്ചിരിക്കുന്നു. അശാസ്ത്രീയ ലോക്ഡൌൺ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട്, ഒപ്പം തന്നെ നികുതി ഇളവ്, ജി എസ് ടി തിരികെ നൽകുന്നതടക്കമുള്ള അതിജീവന പാക്കേജുകൾ കൂടി പ്രഖ്യാപിക്കണം, അതിനായി സർക്കാരിന് കോടതി നിർദ്ദേശം നൽകണം എന്നതാണ് ആവശ്യം. കൂടാതെ സ്ഥാപനങ്ങൾ ുള്ള നിയന്ത്രണങ്ങൾ പുനഃപരിശോധിക്കണം, സാമൂഹിക അകലം ഉറപ്പാക്കി ആൾക്കൂട്ടം ഒഴിവാക്കി എല്ലാ ദിവസവും കടകൾ തുറക്കാൻ അനുവദിക്കണം എന്നതൊക്കെ ഇവർ ഹർജിയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. TPR നിരക്ക് കണക്കാക്കിയുള്ള ലോക്ഡൌൺ അശാസ്ത്രീയമാണ് എന്ന ഹർജിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാദം മുന്നോട്ട് വയ്ക്കുന്നു. കേരള വ്യാപാരി വ്യവസായ ഏകോപന സമിതിയാണ് ഈ ഹർജി ഹൈക്കോടതിയിൽ നൽകിയത്. അതിനിടെയാണ് ഇന്നിപ്പോൾ കോവിഡ് അവലോകന യോഗത്തിൽ നിന്ന് വന്ന വാർത്ത. അത് ഈ TPR നിർണയത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി കുറേ നാളുകളായി വിദഗ്ധരൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഇന്ന് പക്ഷേ അതൊരു പ്രധാനപ്പെട്ട വിഷയമായി തന്നെ യോഗത്തിൽ മുഖ്യമന്ത്രി അത് കണക്കിലെടുത്തു എന്ന് തന്നെയാണ്. കാരണം ഇത്തരത്തിലേക്കുള്ള നിയന്ത്രണങ്ങൾ തുടരണമോ എന്ന സംശയമെന്ന് മുഖ്യമന്ത്രി ഈ യോഗത്തിൽ പ്രകടിപ്പിച്ചിരിക്കുന്നു. മറ്റ് ശാസ്ത്രീയ മാർഗങ്ങൾ അന്വേഷിക്കണമെന്നതാണ് ഉന്നതതല യോഗത്തിൽ മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. ഇതിനായി ഒരു വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്താനും ബുധനാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. ക്ഷുഭിതനായ ഒരു ഘട്ടത്തിൽ എന്നുകൂടിയാണ് വരുന്ന വാർത്ത. അലക്സ് റാം മുഹമ്മദ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഉണ്ട്. അലക്സ്, ഇന്നിപ്പോൾ ഗുഡ് ഈവനിങ്. ഇന്ന് കഴിഞ്ഞ കുറേ നാളുകളായി ആരോഗ്യ വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, അത് ഏറ്റവും ഒടുവിലായി സർക്കാർ കണക്കിലെടുക്കുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴത്തെ നിയന്ത്രണങ്ങളൊക്കെ അശാസ്ത്രീയമാണ് എന്നത് സർക്കാരിന് ബോധ്യപ്പെടുന്നു എന്നാണോ വിദഗ്ധ സമിതി? ഈ വിദഗ്ധ സമിതിയുടെ ഘടന എങ്ങനെയാണ്? അവർ ബുധനാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം നിർണായകമായി മാറും? അനുജ, ഗുഡ് ഈവനിങ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായി വിവിധ ഇടങ്ങളിൽ നിന്ന്, വ്യാപാരികളിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന്, അതുപോലെ പ്രതിപക്ഷത്തു നിന്നെല്ലാം ഉയരുന്ന ഏറ്റവും വലിയ വിമർശനം
സംസ്ഥാനത്തെ ജനജീവിതം ദുസ്സഹമാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അശാസ്ത്രീയമായ ഈ ടി പി ആർ നിർണയമാണ്. ആ ടി പി ആർ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലവിലെ നിയന്ത്രണങ്ങളാണ് അത് അശാസ്ത്രീയമാണ്. അതാണ് ഈ പറഞ്ഞ ജനജീവിതം ദുസ്സഹമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അത് മാറ്റണമെന്ന് ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചും വലിയ സമ്മർദ്ദമാണ് ഇത് ഉണ്ടാക്കിയത്. മാത്രമല്ല 24 ഏറ്റെടുത്ത ഈ പരമ്പരയും ഇതേ വിഷയം തന്നെ ഇന്ന് ഉയർത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഈ കോവിഡ് അവലോകന യോഗം ചേർന്നത്. ഈ അവലോകന യോഗത്തിൽ ഇത്തരമൊരു സംശയം മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ തുടരുന്ന ഈ നിയന്ത്രണങ്ങൾ അതിൽ മുഖ്യമന്ത്രി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ലോക്ക്ഡൗൺ പോലെ കർശനമായ നിയന്ത്രണങ്ങൾ തുടർന്നിട്ടും സംസ്ഥാനത്തെ കോവിഡ് വ്യാപനം കുറച്ചു കൊണ്ടുവരാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥരോട് ക്ഷുഭിതനായി ചോദിക്കുക കൂടി ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ടി പി ആർ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തിന് തുടരേണ്ടതുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട ബദൽ നിർദ്ദേശങ്ങൾ, ബദൽ മാർഗം, ശാസ്ത്രീയമായ ബദൽ മാർഗം നേടാൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുള്ളത്. ഒന്ന് ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ കോവിഡ് വിദഗ്ധ സമിതി ഉൾപ്പെടുന്നവർക്കാണ് ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ബുധനാഴ്ചക്കകം കൃത്യമായ ഒരു നിർദ്ദേശം, കൃത്യമായ ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കാനാണ് മുഖ്യമന്ത്രി. ഒരു കാര്യമുള്ളത്, ഈ വിദഗ്ധ സമിതി നൽകുന്ന ഉപദേശങ്ങൾ പലപ്പോഴും അത് തെറ്റാണ് എന്ന് പല ആരോഗ്യ വിദഗ്ധരും നമ്മുടെ ചർച്ചയിലൊക്കെ പങ്കെടുക്കുമ്പോൾ പറയാറുണ്ട്. ഇപ്പോൾ ഈ വിദഗ്ധ സമിതിയുടെ ഘടനയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? അവർ ഇത് പുനഃപരിശോധിക്കത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാഹചര്യമുണ്ടോ? അനുജ, സംസ്ഥാനത്തെ കോവിഡുമായി ബന്ധപ്പെട്ട സാഹചര്യം വിലയിരുത്തുന്ന വിദഗ്ധ സമിതിയെ അല്ലെങ്കിൽ മാറ്റുന്ന കാര്യമോ അല്ലെങ്കിൽ അവരെ ഇത് ചെയ്യുന്ന കാര്യത്തിനെ പറ്റിയിട്ട് ഒരു തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിട്ടില്ല. ഈ ഘട്ടത്തിലും ഈ സമിതി തന്നെയായിരിക്കും ഇത് വിലയിരുത്തുക. കാരണം ഡോക്ടർമാരടങ്ങിയ, മാത്രമല്ല ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരടങ്ങിയ സമിതിയാണിത്. സ്വാഭാവികമായി ആ സമിതിയെ മാറ്റി നിർണ്ണയിക്കുക സംസ്ഥാനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ അത് ആലോചനയില്ല. പക്ഷേ ഉദ്യോഗസ്ഥരുടെ ചില നിർദ്ദേശങ്ങൾ അത് പ്രായോഗിക മായില്ല എന്ന അഭിപ്രായം തന്നെയാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് കോവിഡ് അവലോകന യോഗത്തിൽ അടച്ചിടൽ ഉണ്ടായിട്ട് പോലും ടി പി ആറിനെ ഒന്നും പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, രോഗബാധിതരുടെ എണ്ണത്തിൽ കുറവില്ല, ഇതൊക്കെ തന്നെയാണോ മുഖ്യമന്ത്രിയെ ക്ഷുഭിതനാക്കിയത്? അനുജ, തീർച്ചയായും അത് തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഞാൻ വ്യക്തമാക്കിയത്. അതായത് ഒന്ന്, പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന്, വ്യാപാരികളുടെ ഭാഗത്തു നിന്ന് ഉയർന്ന വലിയ തോതിലുള്ള സമ്മർദ്ദം സർക്കാരിനുണ്ട്. മാത്രമല്ല സംസ്ഥാനം ഇത്രമേൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വലിയ രീതിയിൽ കോവിഡ് പ്രതിരോധം തീർത്തിട്ടും സംസ്ഥാനത്തെ രോഗവ്യാപനം കുറയുന്നില്ല എന്നത് സംസ്ഥാനത്തെ സംബന്ധിച്ച് വലിയ ആശങ്ക നൽകുന്ന കാര്യമാണ്. മാത്രമല്ല പ്രതിദിന രോഗബാധയുടെ എണ്ണത്തിൽ വലിയ വർധന ഓരോ ദിവസം കഴിയുമ്പോഴും ഉണ്ടാകുന്നു. കഴിഞ്ഞ 4 ദിവസമായി സംസ്ഥാനത്തെ പ്രതിദിന രോഗബാധയുടെ എണ്ണം 20,000 മുകളിലാണ്. പ്രതിദിന ടി പി ആർ അത് 10% താഴേക്ക് എത്തിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല 13% മുകളിലേക്ക് അത് ഉയരുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി ഈ സാമ്പിൾ പരിശോധനകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ പ്രതിദിന ടി പി ആറിലെ വർധന അത് സംസ്ഥാനത്തെ സംബന്ധിച്ച് ആശങ്ക നിലനിൽക്കുന്ന കാര്യം തന്നെയാണ്. മാത്രമല്ല ഓണം പോലുള്ള വലിയ ആഘോഷങ്ങൾ വരാൻ പോകുന്നു, ഇനിയും അടച്ചിട്ടതുകൊണ്ട് കാര്യമില്ല എന്ന് പൊതുജനങ്ങൾ വലിയ തോതിൽ, വ്യാപാരികളടക്കം അഭിപ്രായം ഉന്നയിക്കുന്നു. ആ തരത്തിൽ മറ്റൊരു ബദൽ മാർഗം, ഈ ടി പി ആർ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ നിർദ്ദേശങ്ങൾക്കപ്പുറം ഒരു ബദൽ മാർഗം തേടുകയാണ് സംസ്ഥാനം ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്. ഒരുപക്ഷേ അടുത്ത ചൊവ്വാഴ്ച ചേരുന്ന ഇതുമായി ബന്ധപ്പെട്ട അവലോകന യോഗം ഇതൊന്നുകൂടി കാര്യമായി തന്നെ പരിശോധിക്കാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ചയാണ് മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ള അവസാനത്തെ ദിവസം. ബുധനാഴ്ചക്കകം ഈ റിപ്പോർട്ട്, മറ്റൊരു ശാസ്ത്രീയ മാർഗം തേടി ഈ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. അലക്സ് റാം മുഹമ്മദ്, ബുധനാഴ്ച എന്തായിരിക്കും വിദഗ്ധ സമിതി നൽകാൻ പോകുന്ന റിപ്പോർട്ട് എന്നത് വളരെ നിർണായകമാണ്. വരും ദിവസങ്ങളിൽ എത്തരത്തിലേക്കാണ് സംസ്ഥാനം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പോകുന്നത് എന്നത് ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇത്തരത്തിൽ ടി പി ആർ എത്രത്തോളം അശാസ്ത്രീയമായാണ് സംസ്ഥാനത്ത് നിർണ്ണയിക്കപ്പെടുന്നത് എന്നതിൻ്റെ ഒരു റിപ്പോർട്ട് ഇന്ന് 24 പുറത്തുവിട്ടിരുന്നു. അതിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരാൾക്ക് മാത്രം പരിശോധന നടത്തുകയും അയാൾ പോസിറ്റീവായി മാറുകയും ചെയ്താൽ ആ മേഖലയിൽ 100% അടച്ചിടൽ എന്ന തരത്തിലേക്കൊക്കെയാണ്, അത്തരത്തിലേക്ക് അശാസ്ത്രീയമാണ് എന്നതിൻ്റെ ഒരു റിപ്പോർട്ട് ഇന്ന് 24 കൂടി പുറത്തുവിടുകയും ചെയ്തു. അതിനുശേഷമാണ് വൈകിട്ട് ഈ കോവിഡ് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി ഇത്ര ഗൗരവത്തോടെ ഈ വിഷയം ഇന്നിപ്പോൾ പരിഗണിച്ചത് എന്നതുകൂടിയാണ്. കേരളത്തിൻ്റെ ടി പി ആർ നിരക്കിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ പകുതി ിലേറെ പ്രദേശങ്ങളും ഇത്തരത്തിൽ മുപ്പൂട്ടിലാണ് എന്നതാണ് ഇതിന്റെ അശാസ്ത്രീയതയുടെ ഏറ്റവും വലിയ ഉദാഹരണം. ഇനി നമ്മൾ പോകുന്നത് ലോക്ഡൌണിൽ പ്രതിസന്ധിയിലായ ജീവിതങ്ങളെ കുറിച്ചുള്ള 24 പരമ്പരയിലേക്കാണ്. ഞാൻ പുതിയൊരു ഷോപ്പ് സ്ഥാപനം ഓപ്പൺ ചെയ്തു. ഏകദേശം ഒരു 15 ലക്ഷം ലോൺ എടുത്തുകൊണ്ടാണ് തുടങ്ങിയത്. ഞാൻ ഈ തുറന്നതിന് ശേഷം ഏകദേശം ഒരു 15 ദിവസം ഇപ്പം ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ഈ 4 മാസത്തിനകത്ത് 15 ദിവസമേ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും കട അടച്ചിടേണ്ട അവസ്ഥയാണ് വന്നിട്ടുള്ളത്. ഈ കണ്ടീഷനിൽ പോവുകയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. നമുക്ക് മാനസികമായി ടെൻഷൻ അടിക്കുമ്പോഴാണ് ആത്മഹത്യയൊക്കെ ചിന്ത വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ നിൽക്കത്തില്ല, മരിച്ചേ പറ്റുള്ളൂ. നെടുമങ്ങാട്ടുകാരൻ അർഷാദിൻ്റെ മാത്രം അനുഭവമല്ലിത്,
ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്നവർ ഇന്ന് കേരളത്തിൽ ഏറെയുണ്ട്. വായ്പയുടെ പലിശ കൂടുകയും വരുമാനം നിലയ്ക്കുകയും ചെയ്തവർ ഇന്നിപ്പോൾ അർഷാദിൻ്റെ കടയുള്ള നെടുമങ്ങാട് നഗരസഭയിൽ ട്രിപ്പിൾ ലോക്ക്ഡൗണാണ്. നഗരസഭാ ചെയർപേഴ്സൺ വിളിച്ച യോഗത്തിൽ പി പി ആറിലെ അശാസ്ത്രീയതയ്ക്കെതിരെ പ്രതികരിച്ച് സോഷ്യൽ മീഡിയയിൽ താരമായ അർഷാദ് എന്ന മറ്റൊരു വ്യാപാരിയെയും 24 കണ്ടു. ഈ അടുത്തുള്ള മുനിസിപ്പാലിറ്റികളിൽ നിന്നും അടുത്തുള്ള പഞ്ചായത്തുകളിൽ നിന്നും ആൾക്കാർ കൂട്ടമായി കോർപ്പറേഷനുകളിലേക്ക് പോവും. ആൾക്കാരുടെ കാര്യത്തിൽ ഒരു നിയന്ത്രണങ്ങളുമില്ല. അവർ ബിവറേജിൽ പോയി കോവിഡ് കൊണ്ടുവന്നാലും കെ എസ് ആർ ടി സിന്ന് കോവിഡ് വന്നാലും ഒന്നീ അഞ്ചോ ആറോ വിഭാഗക്കാർ മാത്രമാണ് കടകൾ അടച്ചിടേണ്ടി വരുന്നത്. ടി പി ആർ പ്രകാരം അടച്ചിടലിലേക്ക് നീങ്ങുന്നത് അശാസ്ത്രീയമെന്ന വിമർശനം ശക്തമാണ്. ഒരു പഞ്ചായത്തിൽ ഒരാളെ മാത്രം ടെസ്റ്റ് ചെയ്യുകയും അയാൾ രോഗിയെന്ന് കണ്ടെത്തിയപ്പോൾ 100% ടി പി ആർ എന്ന് നിർണയിച്ച സംഭവമുണ്ട്. കാസർഗോട്ടെ വോർക്കാടി പഞ്ചായത്തിലായിരുന്നു ഇത്. 50,000 ജനസംഖ്യയുള്ള കാസർഗോട്ടെ അജാനൂരിൽ ഒരാഴ്ച 737 പരിശോധന നടത്തി 193 പേർ പോസിറ്റീവായി. ടി പി ആർ 26% മുകളിൽ. ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ രോഗികൾ ഏറെയുണ്ടെങ്കിലും പരിശോധനകളുടെ എണ്ണത്തിലൂടെ സമ്പൂർണ്ണ അടച്ചിടൽ ഒഴിവായപ്പോൾ പരിശോധനയും രോഗികളും കുറഞ്ഞ മറ്റു ചില തദ്ദേശ സ്ഥാപനങ്ങൾ മുപ്പൂട്ടിൽ കുടുങ്ങി. തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനസംഖ്യയും കോവിഡ് രോഗബാധിതരുടെ എണ്ണവും തമ്മിലുള്ള അനുപാതം കണക്കിലെടുത്ത് വിവിധ കാറ്റഗറികൾ നിശ്ചയിച്ചാൽ ഭൂരിപക്ഷം പ്രദേശങ്ങളും അടച്ചിടൽ പരിധിക്ക് പുറത്തുവരും. ബി ദിലീപ് കുമാർ, 24, തിരുവനന്തപുരം. ഇന്ന് വൈകിട്ട് കോതമംഗലത്ത് നിന്ന് വന്ന അരും കൊലയുടെ വാർത്ത ഒരു മലയാളിക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത വാർത്ത. ഡെന്റൽ വിദ്യാർത്ഥിനിയെ വെടിവെച്ച് കൊന്ന് സുഹൃത്ത് ജീവനൊടുക്കിയ വാർത്ത. പ്രണയ നൈരാശ്യമെന്നോ പ്രണയ പ്രതികാരമെന്നോ എന്തു പേരിട്ട് വേണമെങ്കിലും അന്നെ നമുക്ക് വിളിക്കാം. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ഇനി നമ്മൾ പോകുന്നത് കോതമംഗലത്ത് നിന്ന് വന്ന ആ വാർത്തയിലേക്കാണ്. കോതമംഗലത്ത് ഡെന്റൽ വിദ്യാർത്ഥിനിയെ വെടിവെച്ച് കൊന്ന് സുഹൃത്ത് ജീവൻ ഒടുക്കി. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിനു മുൻപായി വാർത്താ തലക്കെട്ട്. എറണാകുളം കോതമംഗലത്ത് ഡെന്റൽ വിദ്യാർത്ഥിനിയെ വെടിവെച്ച് കൊന്ന് സുഹൃത്ത് ജീവൻ ഒടുക്കി. കൊല്ലപ്പെട്ടത് കണ്ണൂർ സ്വദേശിനി മാനസ. കൊലയ്ക്ക് ശേഷം ജീവനൊടുക്കിയത് കണ്ണൂർ സ്വദേശി തന്നെയായ രഖിൽ. വന്നപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ആ ഫീമെയിലിൻ്റെ ബോഡി കൊണ്ടുവന്നു, അതിനുശേഷം 5 മിനിറ്റിന് ശേഷം മെയിലിൻ്റെ ബോഡി കൊണ്ടുവന്നു. ഫീമെയിലിൻ്റെ നെഞ്ചത്തൊരു എന്തോ ഒരു പാടുണ്ടായിരുന്നു, ഗൺഷോട്ടാന്ന് തോന്നുന്നു, തലയിലും ഉണ്ടായിരുന്നു, മെയിലിൻ്റെ തലയിൽ മാത്രം ഉണ്ടായിരുന്നു. സംഭവം നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി ഡെന്റൽ കോളേജിന് സമീപത്തെ വീട്ടിൽ. വെടിയേറ്റ മാനസയെ ആശുപത്രിയിൽ എത്തിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ 24. കോളേജിന് സമീപത്തെ വാടക വീട്ടിൽ വെച്ചായിരുന്നു ഈ കൊലപാതകം നടന്നത്. കൊലപാതകത്തിന് ശേഷം രഖിൽ ആ നിമിഷം തന്നെ വെടിവെച്ചു, ജീവനൊടുക്കി എന്നതാണ്. 2 വെടി പെൺകുട്ടിക്കേറ്റിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും തന്നെ ഇരുവരും മരിച്ചിരുന്നു എന്നതാണ് ഡോക്ടേഴ്സ് ഇന്ന് പറഞ്ഞത്. ഏകദേശം 3:30 കൂടിയാണ് അവർ വന്നത്. ഇവിടെ ആദ്യ ഒരു ഓട്ടോറിക്ഷയിലാണ് വരുന്നത്, തൊട്ടുപുറകെ അടുത്ത വണ്ടിയിൽ രണ്ടാമതൊരു മെയിലിൽ രണ്ടാമതാണ് വരുന്നത്. പിന്നെ ആസ്പത്രി പ്രൊസീജിയർ പോലെ കാര്യങ്ങൾ പോയി. ഒരു ശബ്ദം കേട്ടപ്പോൾ കൊണ്ടുവന്ന നിലയിലാണ് അവർ വന്നത്. അയൽവക്കത്തുള്ള ഒരു ചേട്ടനാണ് അവിടെ എത്തിച്ച ആള്. ഒരു വിക്ക ഉണ്ടായിരുന്നു, അതാണ് പുള്ളി എത്തിച്ചത്. ഇവിടെ ബാക്കി ഡീറ്റെയിൽസ് നമുക്കും കാര്യമായിട്ട് വ്യക്തമായിട്ട് അറിയത്തില്ല. വിശദമായ അന്വേഷണത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരൂ എന്നാണ് ആലുവ റൂറൽ എസ് പി കെ കാർത്തിക് പ്രതികരിച്ചത്. പിന്നീട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അന്വേഷണം നടത്തുമ്പോഴാണ് അത് എന്താ പരിചയമാണ് പറയുന്നത്, കറക്റ്റാണോ അല്ല, അത് നുണയാണോ അല്ല, ഇവൻ വൺ സൈഡഡ് ആയിട്ട് ചെയ്തതാണ് എന്താണെന്ന് നമുക്കറിയില്ല. അത് പിന്നീട് വരുന്ന അന്വേഷണത്തിൽ പറയാം. ഇപ്പോൾ ചാടിക്കേറി നമ്മളൊരു നിഗമനം ഇപ്പോൾ പറയാൻ കഴിയില്ലല്ലോ. അത് ബാലിസ്റ്റിക് എക്സ്പെർട്ടാണ് അതിൻ്റെ കാര്യത്തിൽ ഉത്തരം പറയേണ്ടത്. അത് അന്വേഷണത്തിൻ്റെ ഭാഗമാണ്.
എല്ലാത്തിനും ഉത്തരം പറയാൻ കഴിയില്ല വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം പോസ്റ്റ്മോർട്ടം ഇപ്പോ നമ്മൾ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടികളും പിന്നെ സംഭവ സ്ഥലത്തുള്ള എവിഡൻസ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൽ കുറച്ച് ഇപ്പോൾ നമ്മൾ അന്വേഷണ സംഘം തിരക്കായിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടക്കും പെൺകുട്ടിയുടെ നിലവിളി കേട്ടിട്ടാണ് വീട്ടിലെത്തിയത് എന്നതാണ് അയൽവാസി 24നോട് പറഞ്ഞത് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചു പ്ലൈവുഡ് സപ്ലൈയുമായി ജോലി ചെയ്യാൻ ആണ് എത്തിയത് എന്ന് പറഞ്ഞാണ് രഖിൽ മുറി വാടകയ്ക്കെടുത്തത് എന്നതാണ് ലോഡ്ജ് ഉടമ നൂറുദ്ദീൻ 24നോട് പറഞ്ഞത് ഒരു മാസത്തേക്കായാണ് മുറി വാടകയ്ക്കെടുത്തത് നാട്ടിൽ പോയി തിങ്കളാഴ്ച ഇയാൾ തിരിച്ചെത്തുകയും ചെയ്തുവെന്നും നൂറുദ്ദീൻ പറഞ്ഞു ജൂലൈ 4ാം തീയതിയാണ് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് വന്നത് അപ്പോൾ എന്തിനാ എന്താ ജോലിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പ്ലൈവുഡ് സപ്ലൈക്ക് വേണ്ടിയിട്ടാണ് വരുന്നത് അപ്പോൾ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ കണ്ണൂരാണെന്ന് പറഞ്ഞു അപ്പോൾ ഒരു മാസത്തേക്ക് മതി എനിക്കിവിടെ സപ്ലൈ ചെയ്യണം ഇവിടെ ഓർഡർ കിട്ടുമെങ്കിൽ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത് അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ആൾ നാട്ടിൽ പോയി അപ്പോൾ പിന്നെ കാണാതെ വന്നപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ആലുവ ഭാഗത്ത് എനിക്ക് ഇച്ചിരി സപ്ലൈ ഉണ്ടായി അതുകൊണ്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പിന്നെ ആൾ വരുന്നത് വന്നു ഇന്നിപ്പോ ഈ സംഭവം ഉണ്ടായപ്പോഴാണ് ഈ പ്രതി ഇതാന്ന് ഞാൻ അറിയുന്നത് ഇരുവരെയും ആശുപത്രിയിൽ എത്തിക്കുന്ന CCTV ദൃശ്യങ്ങൾ 24ന് ലഭിക്കുകയും ചെയ്തു സഹിൻ ആന്റണിയും ഒപ്പം തന്നെ ദീപക് മലയമ്മയും ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഉണ്ട് സഹിൻ ആന്റണി കോതമംഗലത്ത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത് സഹിൻ ഗുഡ് ഈവനിങ് വൈകിട്ട് മുതൽ സഹിൻ കോതമംഗലത്ത് തുടരുകയാണ് ഇപ്പോൾ ഈ ലഭിക്കുന്ന വിവരങ്ങൾ അതായത് കഴിഞ്ഞ ഒരു മാസമായി ഇയാൾ താമസിക്കുന്നത് മാനസ താമസിച്ചിരുന്ന സ്ഥലത്തിനടുത്താണ് പക്ഷെ മാനസ ഈ വിവരം അറിഞ്ഞിരുന്നില്ല കരുതിക്കൂട്ടി ഒരു കൊലപാതകം നടത്തുക ഇത് തന്നെയാണ് ഇയാളുടെ ലക്ഷ്യം എന്നത് തന്നെയാണോ ഇപ്പോൾ സുഹൃത്തുക്കൾ മാനസയുടേത് എന്താണ് പറയുന്നത് ഒരുമിച്ച് താമസിച്ചിരുന്നവരൊക്കെ അനുജ അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അതായത് ഇന്ന് വൈകുന്നേരം 3:45 ആണ് ഇത്തരത്തിൽ രഖിൽ ഈ മാനസയെ വെടിവെക്കുന്നത് 2 തവണ മാനസയ്ക്ക് വെടിയേൽക്കുകയായിരുന്നു ഒന്ന് വലത് ചെവിയുടെ താഴ്ഭാഗത്തായിട്ടാണ് ആദ്യ വെടി ഏറ്റിരിക്കുന്നത് 2-ാമത്തെ വെടി ഈ ഇടത് നെഞ്ചിൻ്റെ താഴ്ഭാഗത്തുമായിട്ട് എന്തായാലും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 7.62 mm പിസ്റ്റൽ ഉപയോഗിച്ചുകൊണ്ടാണ് രഖിൽ മനസ്സെ വെടിവെച്ചിരിക്കുന്നത് അതായത് ഈ ഒരു തവണ തന്നെ 7 റൗണ്ട് ഈ പിസ്റ്റൽ ഉപയോഗിച്ച് വെടിവെക്കാൻ കഴിയും അതുകൊണ്ട് തന്നെ ഇനി പോലീസ് അന്വേഷിക്കുന്നത് സ്വാഭാവികമായും ഇയാൾക്ക് ഈ പിസ്റ്റൽ എങ്ങനെ ലഭിച്ചു എന്നുള്ളത് തന്നെയായിരിക്കും മാത്രമല്ല ഈ നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് മാനസ താമസിച്ചിരുന്ന ഹോസ്റ്റൽ ഇവിടെ നിന്നും 10 മീറ്റർ മാത്രം അകലെയായിരുന്നു രഖിൽ താമസിച്ചിരുന്നത് അതായത് മാനസയുടെ ചലനങ്ങളെല്ലാം തന്നെ ഇവർ എവിടെ പോകുന്നു ഏത് സമയത്ത് തിരികെ എത്തുന്നു എന്നുള്ളതെല്ലാം കൃത്യമായി ഇയാൾ മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞ ജൂലൈ 4 മുതൽ ഇയാൾ ഇവിടെ താമസിക്കുന്നുണ്ട് ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇയാൾ നാട്ടിലേക്ക് പോവുകയും തിങ്കളാഴ്ച മടങ്ങിയെത്തുകയും ചെയ്തു ആ സമയത്തായിരിക്കാം ഇയാൾ ഒരു പക്ഷേ ഈ പിസ്റ്റൽ കൈക്കലാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ ആരെങ്കിലിൽ നിന്നും വാങ്ങിയിരിക്കുന്നത് എന്നുള്ളൊരു സംശയമാണ് പോലീസിനുള്ളത് ഇപ്പോഴും പോലീസിൻ്റെ ഇൻക്വസ്റ്റ് ക്ഷമിക്കണം പോലീസ് ആ റൂം ഇപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനി നാളെ രാവിലെ ഈ മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാകും അതിനുശേഷം പോസ്റ്റ്മോർട്ടം ചെയ്തതിന് പിന്നീട് ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും മാനസയും രഖിലും സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് 2 വർഷം മുൻപ് ഇവർ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത് പിന്നീട് ഈ സൗഹൃദം ബന്ധുക്കൾ ഇടപെട്ട് വിലക്കുകയും കണ്ണൂരെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഇടപെട്ടുകൊണ്ട് ഒരിക്കലും മാനസയെ ശല്യം ചെയ്യില്ല എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയുമായിരുന്നു പക്ഷേ കഴിഞ്ഞ 4 ജൂലൈ മുതൽ രഖിൽ ഇവിടെ രഹസ്യമായി വന്ന് താമസിക്കുകയും മാനസയുടെ നീക്കങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് നമ്മൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതും മാത്രമല്ല പെട്ടെന്ന് ഒരു ഉച്ചയോടുകൂടി വന്ന് ഇത്തരത്തിൽ വെടിയുതിർക്കുന്നതിന് എന്താണ് പ്രകോപനമുണ്ടായിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണോ വാട്സപ്പോ എല്ലാം ചെക്ക് ചെയ്താൽ പോലീസിന് അത് ലഭിക്കുമെന്ന് തന്നെ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ അത് സംബന്ധിച്ച ഒരു വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നതും അതോടൊപ്പം തന്നെ മറ്റൊന്ന് പറയാനുള്ളത് ഇനി ഈ സുഹൃത്തുക്കളുടെ എല്ലാം മൊഴി എടുക്കേണ്ടതുണ്ട് ആ സുഹൃത്തുക്കൾ പറയുന്നതും കൂടി പോലീസിന് അറിയണം അവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കിട്ടി എന്നതടക്കമുള്ള പരിശോധന അതിലേക്കൊക്കെ തീർച്ചയായും പോലീസ് പോകുന്നുണ്ടാകുമല്ലോ ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അനുവിച്ച. കാരണം രഗിൽ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം ഇന്റീരിയൽ ഡിസൈനർ ആയിരുന്നു, ഓസ്ട്രേലിയയിൽ താമസിച്ചിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എത്രത്തോളം ശരിയാണെന്നറിയില്ല, നമ്മൾക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമാണിത്. അപ്പോൾ അത്തരത്തിൽ ബന്ധമുള്ള ഒരാൾക്ക് ഒരുപക്ഷെ പിസ്റ്റല് നമ്മുടെ നാട്ടിൽ നിന്ന് വരെ ആ കള്ളത്തോക്കായി ഇത് വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. മാത്രമല്ല, ഇത് മറ്റേതെങ്കിലും തരത്തിലുള്ള പിസ്റ്റലാണോ, മറ്റാരെങ്കിലും ലൈസൻസ് ഉള്ള പിസ്റ്റലാണോ എന്നുള്ളതെല്ലാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു എർഗൺ അല്ല വെടിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എർഗൺ ആർക്കും വാങ്ങാം, ലൈസൻസ് കൊടുത്താൽ ആർക്കും വാങ്ങാവുന്ന എർഗൺ അല്ല, പകരം വെടിമരുന്നുള്ള വെടികുണ്ട ഉപയോഗിക്കുന്ന പിസ്റ്റലാണ്. അതായത് ആദ്യമേ തന്നെ പോലീസിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. സാധാരണ ഒരു എൻട്രി വൗണ്ടും ഒരു എക്സിറ്റ് വൗണ്ടും ഉണ്ടാകാറില്ല, പക്ഷേ ഈ ഇവിടെ നടന്നിട്ടുള്ള വെടിയിൽ അത്തരത്തിൽ വെടികുണ്ട കയറുകയും ഇറങ്ങിപ്പോകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചിരുന്നു, ഇത് പിസ്റ്റലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഒരിക്കലും എയർഗണ്ണാകാൻ സാധ്യതയില്ല എന്നുള്ളത്. എന്തായാലും പോലീസിൻ്റെ ആ നിഗമനം കൃത്യമായിരുന്നു, ഇത് പിസ്റ്റല് തന്നെയാണ്. ആ പിസ്റ്റല് തന്നെ 7.62 mm, അതായത് ഒരു തവണ തന്നെ 7 rounds വെടിയുതിർക്കാൻ പറ്റുന്ന പിസ്റ്റലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പിസ്റ്റൽ എങ്ങനെ ഇദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വാട്സപ്പോ ഫേസ്ബുക്കോ മറ്റ് അദ്ദേഹത്തിൻ്റെ ടെലിഗ്രാം പോലെയുള്ള സംവിധാനങ്ങളോ പരിശോധിച്ചാൽ പോലീസിന് ഇത് 2 ദിവസത്തിനുള്ളിൽ കിട്ടാവുന്ന കാര്യമേ ഉണ്ടാവുള്ളൂ. അനുജ, ശരി, എന്തായാലും നാളെ പോസ്റ്റ്മോർട്ടം നടക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ നാളെ പുറത്തു വരാനും സാധ്യതയുണ്ട്. എത്തരത്തിലേക്കാണ് ഇയാൾക്ക് തോക്ക് ലഭിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇതിൽ പ്രതിയും കൂടി കൊല്ലപ്പെട്ട സ്ഥിതിക്ക് ഈ കൊലപാതകത്തിന് പിന്നിലുള്ള ഉദ്ദേശ്യം എന്ത് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും പോലീസിന്റെ അന്വേഷണം പോവുക. ദീപക് മലയമ്മയിലേക്ക് കൂടി ഞാൻ പോവുകയാണ്. കണ്ണൂരിൽ നിന്ന് ദീപക് ഉണ്ട്. ദീപക്, ഗുഡ് ഈവനിങ്. മുൻപ് ഈ വിഷയം പോലീസിന് മുന്നിൽ എത്താനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? പ്രണയം തുടരാൻ താല്പര്യമില്ല എന്ന് മാനസ പറഞ്ഞു എന്നതാണോ, ഇതാണോ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കമായത്? അനുജ, പോലീസ നൽകുന്ന വിവരമനുസരിച്ച് കൊല്ലപ്പെട്ട മാനസയും അതുപോലെ തന്നെ രഖിലും തമ്മിൽ 2 വർഷം മുൻപ് തന്നെ സൗഹൃദം ഉണ്ടായിരുന്നു. അത് പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറിയിരുന്നു എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. അത് പിന്നീട് ഒരു ഘട്ടത്തിൽ ആ സൗഹൃദത്തിൽ വിള്ളൽ വീഴുകയും അത് ഒരു ബ്രേക്കപ്പിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് തന്നെ നിരന്തരം ഈ രഖിൽ ശല്യപ്പെടുത്തുന്നു എന്ന് കാണിച്ചുകൊണ്ട് മാനസ മാനസയുടെ വീട്ടിൽ അച്ഛനോട് ഈ കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. മാനസയുടെ പിതാവ് മാധവൻ, അദ്ദേഹം ഒരു ഹോംഗാർഡായി ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ആ വളപട്ടണം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പരാതി അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഈ മാധവനുമായുള്ള ബന്ധം വെച്ച് DYSP ഈ കാര്യമൊന്ന് അറിയിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് കണ്ണൂർ DYSP മാധവൻ ബന്ധപ്പെടുന്നത്. അതനുസരിച്ച് രഖിലിൻ്റെ മാതാവിനെയും പിതാവിനെയും ഒപ്പം രഖിലിനെയും DYSP ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. ആ കാര്യത്തിൽ രഖിൽ കൃത്യമായി അന്ന് നൽകിയ ഒരു മൊഴി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അന്ന് ഒരു സമ്മതം എന്നുള്ള നിലയ്ക്ക് രഖിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, യാതൊരു വിധത്തിലും ഇനി ഒരു ശല്യപ്പെടുത്തൽ ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞ ഈ ഒരു പരാതിയുമായി തുടർന്ന് പോകേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് മാധവൻ എത്തുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് ഈ ഇത്തരം വിഷയങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിയ ഒരു അത്തരത്തിലൊരു ചർച്ചയാകേണ്ടതില്ല എന്നുള്ള നിലപാടിൻ്റെ പുറത്തായിരുന്നിരിക്കണം ഒരു പക്ഷേ അത്തരം നിലപാടിലേക്ക് പോയത്. പിന്നീടാണ് രഖിലിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു ക്രൂരകൃത്യം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. ഈ നാട്ടുകാരുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത് ഈ ഒരു വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്കൊന്നും അത്രയധികം ഇവരുമായി അടുത്ത ബന്ധമില്ല. കാരണം നിരന്തരം വന്നു പോകുന്ന ആൾ എന്നുള്ള നിലയ്ക്കൊന്നുമല്ല മാനസ അവിടെയുള്ളത്. ഈ പുറത്ത് പഠിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് മാത്രമേ അവർക്ക് പരിചയമുള്ളൂ. ഇത്തരം ബന്ധമുള്ളതായൊന്നും അവർക്ക് അറിവില്ല. ഒപ്പം ബന്ധുക്കളെ സംബന്ധിച്ചും അവർക്കും ഇത്തരത്തിൽ ഒരു റിലേഷൻ ഉള്ളതായിട്ടുള്ള അറിവൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത്തരം പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള അറിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഈ രഖിൽ ധർമ്മടം മേലൂർ സ്വദേശിയാണ്, ബ്രണ്ണൻ കോളേജിൻ്റെ അടുത്ത് ആയിട്ടുള്ള പ്രദേശത്ത് താമസിക്കുന്ന സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ യോഗ്യതകൾ, പഠനവുമായി ബന്ധപ്പെട്ട യോഗ്യതകളും അപ്പം ജോലി സംബന്ധമായ യോഗ്യതകളും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ വരുന്നുണ്ട്. അതിലൊന്നും തന്നെ ഒരു വ്യക്തത പോലീസ് നൽകുന്നില്ല. ഏതായാലും മാനസിയുടെ 3 ബന്ധുക്കൾ ഇതിനോടകം തന്നെ കോതമംഗലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ നടക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ ഇവിടെ നിന്നും തിരിച്ചിരിക്കുന്നത്. നാളെ ഉച്ചയോടുകൂടി അല്ലെങ്കിൽ വൈകുന്നേരത്തോടുകൂടിയായിരിക്കും മൃതദേഹം കണ്ണൂരിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരി, താങ്ക് യു ആൻഡ് ഗുഡ് നൈറ്റ് ദീപക് ആൻഡ് സഹിൻ. ഇത്തരത്തിൽ പ്രണയപ്രതികാരത്തിന്റെ കൊലപാതകങ്ങൾ അത് മുൻപും നമ്മൾ കേട്ടിട്ടുണ്ട്. കോട്ടയത്തും കൊച്ചിയിലും പത്തനംതിട്ടയിലും ഒക്കെ അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ, കൂടുതലും ആസിഡ് ഒഴിച്ചുള്ള കൊലപാതകങ്ങളുടെ വാർത്ത. ഇനി കഴിഞ്ഞ 5 വർഷത്തിനിടെയുള്ള കണക്കുകളെടുത്താൽ 10-ലധികം പ്രണയ കൊലപാതകങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കോതമംഗലത്ത് ഇന്ന് നടന്നത് അത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം കേട്ടുകേൾവിയുള്ള അരും കൊലയാണ്.
അതായത് പ്രണയപ്രതികാരത്തിന്റെ പേരിൽ വിദ്യാർത്ഥിനിയെ തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവം. റിപ്പോർട്ട്. കേരളം ഞെട്ടലോടെ കേട്ട പ്രണയപ്രതികാര കഥയാണ് കോട്ടയം എസ് എം ഇ കോളേജിലുണ്ടായ ദാരുണ സംഭവം. 2017 ഫെബ്രുവരിയിൽ കോളേജ് വിദ്യാർത്ഥിനിയും ഹരിപ്പാട് സ്വദേശിനിയുമായ ലക്ഷ്മിയെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് എസ് എം ഇയിലെ പൂർവ്വ വിദ്യാർത്ഥി ആദർശ് പെട്രോളൊഴിച്ച് കത്തിക്കുകയായിരുന്നു. പ്രതികാര നടപടിക്കൊടുവിൽ കാമുകനായ ആദർശും സ്വയം ജീവനൊടുക്കി. പിന്നീട് 2019 മറ്റൊരു പ്രണയപ്രതികാരവും മനുഷ്യമനസാക്ഷിയെ ഞെട്ടിച്ചു. 2019 മാർച്ച് 12 സംഭവം. തിരുവല്ല അയ്യൂർ സ്വദേശി കവിതാ വിജയകുമാറിനെ പ്രണയം നിഷേധത്തിന്റെ പേരിൽ അജിൻ റെജി മാത്യൂസ് എന്ന യുവാവ് പൊതുവഴിയിൽ തടഞ്ഞു നിർത്തി കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം പെട്രോളൊഴിച്ച് കത്തിക്കുകയായിരുന്നു. റേഡിയോളജി കോഴ്സ് പഠിക്കുന്ന കവിത കോളേജിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു കൊലപാതകം. കവിത പ്രണയം നിരസിച്ചതിനെ തുടർന്നുണ്ടായ പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതേവർഷം April 4 തൃശൂർ ചിയാരത്ത് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനിയായ നീതു പ്രണയാഗ്നിയിൽ കൊല്ലപ്പെട്ടത്. വടക്കേക്കാട് സ്വദേശി നിതീഷ് വീട്ടിലെത്തി പെട്രോളൊഴിച്ച് കത്തിക്കുകയായിരുന്നു. 2017 ജൂലൈ 14 കേരളം കേട്ടത് മറ്റൊരു പ്രണയ കൊലപാതകം. അന്ന് കൊല്ലപ്പെട്ടത് പത്തനംതിട്ട കടമനിട്ട സ്വദേശി 17-കാരി ശാരിക. പെൺകുട്ടിയുടെ അകന്ന ബന്ധു കൂടിയായ സജിൽ വീട്ടിലെത്തി പെൺകുട്ടിയെ വിളിച്ചിറക്കിയ ശേഷം പെട്രോളൊഴിച്ച് കത്തിക്കുകയായിരുന്നു. 2019 ഒക്ടോബർ 10 കൊച്ചി കാക്കനാട് പ്ലസ് ടു വിദ്യാർത്ഥിനി ദേവികയുടെ മരണവും മറ്റൊരു പ്രണയപ്രതികാര കഥ. പറവൂർ സ്വദേശിയായ മിഥുൻ രാത്രി ദേവികയുടെ വീട്ടിലെത്തി പെട്രോളൊഴിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഒപ്പം മിഥുൻ സ്വയം ജീവനൊടുക്കുകയും ചെയ്തു. എന്നാൽ നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി ഡെന്റൽ കോളേജിലെ കൊലപാതക രീതിയുടെ സ്വഭാവമാണ് കേരളത്തെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചത്. ടോം കുര്യാക്കോസ്, 24, കൊച്ചി. മലപ്പുറം AR നഗർ സഹകരണ ബാങ്ക് ക്രമക്കേടിൽ അന്വേഷണത്തിന് സഹകരണ വകുപ്പ്. 5-അംഗ സംഘത്തിന് ചുമതല. ക്രമക്കേട് പുറത്തു വന്നതിന് പിന്നാലെ ബാങ്ക് പ്രസിഡന്റ് KT അബ്ദുൾ ലത്തീഫ് രാജിവെച്ചു. കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്ററെ മാറ്റി. MC അജിത്തിന് പകരം 3-അംഗ സമിതിക്ക് ചുമതല. മലപ്പുറം AR നഗർ സഹകരണ ബാങ്ക് ക്രമക്കേടിലാണ് സഹകരണ വകുപ്പ് അന്വേഷണത്തിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവാദങ്ങൾക്കിടെ ബാങ്ക് സെക്രട്ടറി ഇന്ന് രാജിവെച്ചു. കാലാവധി കഴിഞ്ഞതിനാൽ രാജി എന്നതാണ് വിശദീകരണം. ബാങ്കിന്റെ മറവിൽ ഭരണസമിതി സമാന്തര പണമിടപാട് സ്ഥാപനം നടത്തിയിരുന്നു എന്നതിന്റെ രേഖകൾ ഇതിനിടെ 24 ലഭിച്ചു. ഇത് 24 എക്സ്ക്ലൂസീവ് വാർത്തയാണ്. റിപ്പോർട്ട്. ആദായ നികുതി വകുപ്പിന്റെ ശുപാർശയെ തുടർന്നാണ് സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥതല അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തിരൂരങ്ങാടി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ നേതൃത്വത്തിലുള്ള 5-അംഗ സംഘം AR നഗറിലെ ക്രമക്കേടിനെ കുറിച്ച് അന്വേഷിക്കും. ക്രമക്കേട് വിവാദങ്ങൾ സജീവമായിരിക്കെ ബാങ്ക് പ്രസിഡന്റ് KT അബ്ദുൾ ലത്തീഫ് രാജിവെച്ചു. കാലാവധി കഴിഞ്ഞതിനാൽ രാജിയെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന വിശദീകരണം. 2002 ബാങ്കിന്റെ മറപറ്റി ഭരണസമിതി അംഗങ്ങൾ ഫ്രണ്ട്സ് ഹോം നീഡ്സ് എന്ന പേരിൽ സമാന്തര പണമിടപാട് സ്ഥാപനം നടത്തിയിരുന്നതിന്റെ വിശദാംശങ്ങൾ 24 ലഭിച്ചു. ഇത് ചോദ്യം ചെയ്ത ജീവനക്കാരെ അന്ന് ബാങ്ക് പുറത്താക്കുകയും ചെയ്തിരുന്നു. അവർ അവിടെ ഒരു സമാന്തര സ്ഥാപനം, ഫ്രണ്ട്സ് ഹോം നീഡ്സ് എന്നുള്ളൊരു സമാന്തര സ്ഥാപനം, അതായത് ബാങ്കിൻ്റെ പണം ഉപയോഗിച്ച് ബാങ്ക് പ്രസിഡന്റ്, അതിൻ്റെ മുന്നത്തെ പ്രസിഡന്റുമാർ, പിന്നെ വന്ന പ്രസിഡന്റുമാർ, മാനേജർമാർ, സെക്രട്ടറിയുടെ ഭാര്യ, ഡയറക്ടർമാർ, കളക്ഷൻ ഏജൻറ്റുമാർ ഒക്കെ ഇതിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ പങ്കാളികളായിരുന്നു. ഇതിനിടെ വരുമാനത്തിൻ്റെ സ്രോതസ് കാണിക്കണമെന്നാവശ്യപ്പെട്ട് ബാങ്കിലെ ഉയർന്ന നിക്ഷേപമുള്ളവർക്ക് IT നോട്ടീസ് അയച്ചു. നിക്ഷേപകരെ പറ്റിയുള്ള അടിസ്ഥാന വിവരം പങ്കുവയ്ക്കുന്ന KYC ഇല്ലാത്ത നിക്ഷേപങ്ങളുടെ ഉറവിടമാണ് ആദായ നികുതി വകുപ്പ് പ്രധാനമായും തേടുന്നത്. നിഖിൽ പ്രമേഷ്, 24, തിരൂർ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലും ചില തുടർ നടപടികൾ ഉണ്ടായിരിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റർ MC അജിത് കുമാറിനെ മാറ്റി. 3-അംഗ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്കാണ് ഇനി ഭരണ ചുമതല. ബാങ്കിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് നേരത്തെ പരാതി ലഭിച്ചിട്ടും അന്ന് അസിസ്റ്റന്റ് രജിസ്ട്രാറായിരുന്ന അജിത് കുമാർ ഇടപെട്ടില്ല എന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടി. വായ്പാ തട്ടിപ്പ് നടന്ന കരുവന്നൂർ സഹകരണ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട് കഴിഞ്ഞ ആഴ്ചയാണ് അഡ്മിനിസ്ട്രേറ്റർക്ക് ഭരണ ചുമതല കൈമാറിയത്. എന്നാൽ അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ മുകുന്ദപുരം അസിസ്റ്റന്റ് രജിസ്ട്രാർ MC അജിത് കുമാറിനെതിരെ പരാതികൾ ഉയർന്നു. 2018 ബാങ്കിലെ ഇടപാടുകളിൽ ക്രമക്കേട് നടക്കുന്നു എന്നറിഞ്ഞിട്ടും ഇടപെട്ടില്ല എന്നായിരുന്നു അജിത്തിനെതിരായ ആരോപണം. CPIM ഭരണസമിതിയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ആളാണെന്ന വിമർശനവും ശക്തമായി. ഈ സാഹചര്യത്തിലാണ് അഡ്മിനിസ്ട്രേറ്റർ മാറ്റി 3-അംഗ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് ഭരണ ചുമതല നൽകിയത്. സീനിയർ അസിസ്റ്റന്റ് രജിസ്ട്രാർ TK രവീന്ദ്രൻ കൺവീനറും സീനിയർ ഇൻസ്പെക്ടർമാരായ MA വിനോദ്, KK പ്രമോദ് കുമാർ എന്നിവർ അംഗങ്ങളുമായാണ് പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി. എന്നാൽ ഭരണകാര്യങ്ങൾ കൂടുതൽ സുഗമമാക്കാനാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് ചുമതല നൽകിയതെന്നാണ് സഹകരണ വകുപ്പിന്റെ വിശദീകരണം. 24, തൃശൂർ. ഇനി നമ്മൾ
നമ്മുടെ സെഗ്മെന്റിലേക്ക് പോകുന്നു. ഇന്നത്തെ വാർത്തകൾ നാളത്തെ പത്രം. ട്വന്റി ഫോർ ഡിജിറ്റൽ പത്രവുമായി ഉന്മേഷ് ശിവരാമൻ പതിവ് പോലെ ന്യൂസ് നൈറ്റിനൊപ്പം. ഉന്മേഷ്, ഗുഡ് ഈവനിംഗ് ആൻഡ് ഓവർ ടു യു. ഗുഡ് ഈവനിംഗ് അനുജ. സംസ്ഥാന സർക്കാർ കോവിഡുമായി ബന്ധപ്പെട്ട് സുപ്രധാന പാക്കേജ് പ്രഖ്യാപിച്ച ദിവസമാണ് നാളെ. ഇടതുമുഖപത്രങ്ങൾ ഇത് ലീഡ് വാർത്തയാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതോടൊപ്പം തന്നെ കോവിഡുമായി ബന്ധപ്പെട്ട് ഈ ലോക്ഡൌൺ നിയന്ത്രണങ്ങൾ അധികം നീട്ടേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നു. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം അവലോകന യോഗത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. കോതമംഗലത്തെ അരുങ്കൊല, ഇതൊരുപക്ഷെ മുഖ്യധാരാപത്രങ്ങളിൽ നാളെ ലീഡ് വാർത്തയാകാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കോവിഡ് പ്രതിസന്ധി, 5,650 കോടിയുടെ പാക്കേജുമായി സംസ്ഥാന സർക്കാർ എന്നൊരു തലക്കെട്ട് നാളെ മലയാള പത്രങ്ങളിൽ ഉണ്ടായിരിക്കും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇടത് മുഖപത്രങ്ങൾ അത് ലീഡ് വാർത്തയാക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ലോക്ഡൌൺ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ ആലോചനകളിലേക്ക് സർക്കാർ പോകുന്നു. അടച്ചിടൽ ഏറെ നീളില്ല, അത്തരത്തിലൊരു തീരുമാനം വേണ്ട, മറിച്ച് ബദൽ മാർഗങ്ങൾ തേടണമെന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. അങ്ങനെയെങ്കിൽ അത് പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന നിയന്ത്രണ മാർഗങ്ങളിൽ നിന്ന് സംസ്ഥാനം പുതിയ തലത്തിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചകമാണ്. ആ വാർത്ത കൂടി നമ്മൾ നാളെ മലയാള പത്രങ്ങളിൽ ഒന്നാം പേജിൽ പ്രതീക്ഷിക്കുന്നു. തുടക്കത്തിൽ സൂചിപ്പിച്ച ആ വാർത്ത, കോതമംഗലത്ത് വിദ്യാർത്ഥിനിയെ വെടിവെച്ചുകൊന്ന് സുഹൃത്ത് ജീവനൊടുക്കിയ വാർത്ത, അത് പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. പ്രണയപ്പക എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേരളത്തിൽ ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും തോക്കുപയോഗിച്ച് സുഹൃത്തിനെ ഇത്തരത്തിൽ കൊലപ്പെടുത്തുന്നത് അടുത്ത കാലത്തൊന്നും ഉണ്ടാകാത്ത സംഭവമാണ്. ഇത് ഒന്നാം പേജിലേക്ക് എത്തുന്ന വാർത്തയായി മാറും. ഒപ്പം ഇതിന്റെ മറ്റ് വിവരങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന റിപ്പോർട്ടുകൾ ഉൾപേജുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. CBSE 12 ക്ലാസ്സിൽ 99.37% വിജയമുണ്ടായ ദിവസം, അതിന്റെ വിശദാംശങ്ങൾ ഒന്നാം പേജിൽ ഇടം പിടിക്കും. ഒളിമ്പിക്സിൽ PV സിന്ധു ബാഡ്മിന്റൺ സെമിയിൽ പ്രവേശിച്ച വാർത്ത, ഇതടക്കമുള്ള ഇന്ത്യയുടെ നേട്ടങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ, അത് ഒന്നാം പേജിലേക്ക് വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. INL CPIM അന്ത്യശാസനം എന്ന വാർത്ത പുറത്തു വന്ന ദിവസമാണ്. രണ്ടു വിഭാഗങ്ങളോടും ഒരുമിച്ച് ഒറ്റ പാർട്ടിയായാണെങ്കിൽ LDF നിൽക്കാമെന്നാണ് CPIM നൽകിയിരിക്കുന്ന അന്ത്യശാസനം. ആ ചർച്ചയുടെ വാർത്തകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു ഒന്നാം പേജിൽ. AR നഗർ സഹകരണ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിനുള്ള സഹകരണ വകുപ്പിന്റെ തീരുമാനം, അതും നാളെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി മാറും. ഉൾപേജുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വാർത്തകളിലൊന്ന്, പെഗസസ് വാദവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് സ്തംഭനം തുടരുന്നു എന്നുള്ളതാണ്. ലോക്സഭ തിങ്കളാഴ്ച വരെ പിരിഞ്ഞിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ, ചർച്ചകൾ മലയാള പത്രങ്ങൾ നാളെ നൽകും. നിയമസഭയിലേക്ക് എത്തുകയാണെങ്കിൽ V ശിവൻകുട്ടിക്കെതിരായ പ്രതിപക്ഷ പ്രതിഷേധം ഇന്നും തുടർന്ന ദിവസമാണ്. അതിന്റെ വിശദാംശങ്ങൾ ഉൾപേജിൽ വായിക്കാൻ കഴിയും. ലഡാക്കിലെ തർക്കവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ചൈന സൈനികതല ചർച്ച നാളെ നടക്കാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്. ഒരു ബോക്സ് വാർത്തയായെങ്കിലും മലയാള പത്രങ്ങൾ ഉൾപേജിലേക്ക് ആ വാർത്ത കൊണ്ടുവന്നേക്കാം. കരുവനൂർ ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്ററെ മാറ്റിയെന്നുള്ള വാർത്തയും നാളെ മലയാള പത്രങ്ങളിൽ ഇടം പിടിക്കും. സംസ്ഥാനത്തെ PG ഡോക്ടേഴ്സ് സമരത്തിലേക്ക് പോകുന്നു. ഈ കോവിഡ് ചികിത്സ തുടങ്ങിയതിനു ശേഷം അധ്യയനം മുടങ്ങുന്നുവെന്നാണ് ഇവരുടെ പരാതി. അതൊരു തലക്കെട്ടായി മാറും നാളെ മലയാള പത്രങ്ങളിൽ. പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ വാഹനം ജപ്തി ചെയ്യാനുള്ള കോടതിയുടെ ഉത്തരവും നാളെ മലയാള പത്രങ്ങളിൽ ഇടം പിടിക്കും. കാസർഗോഡ് വാക്സിനേഷൻ സെന്ററിൽ ഉണ്ടായ സംഘർഷം സചിത്ര വാർത്തയായി നാളെ മലയാള പത്രങ്ങളിൽ മാറുമെന്ന് കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അനുജ, താങ്ക് യു ആൻഡ് ഗുഡ് നൈറ്റ്. ഉന്മേഷ്, ഇനി സ്പെഷ്യൽ സെഗ്മെന്റ് ആയ ലോകവിശേഷങ്ങളിലേക്ക് നമ്മൾ പോകും ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ലോകവിശേഷങ്ങളുമായി ന്യൂസ് നൈറ്റിൽ പതിവ് പോലെ ചേരുന്നത് PP ജെയിംസ് ആണ്. ഗുഡ് ഈവനിംഗ് PP ജെയിംസ്. പാക് അധീന കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നു. ഇമ്രാൻഖാന്റെ പാർട്ടി വിജയിച്ചിരിക്കുന്നു എന്ന അവകാശവാദം, ഇതിന് ഇന്ത്യ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗുഡ് ഈവനിംഗ് അനുജ. അനുജ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുന്നു. പ്രത്യേകിച്ചും പാക് അധിനിവേശ കാശ്മീരിൽ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ തെരഞ്ഞെടുപ്പാണ് ഏറ്റവും അവസാനം ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നത്തിന് കാരണമായിരിക്കുന്നത്. ഇന്ത്യ അവകാശപ്പെടുന്നതനുസരിച്ച് പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീർ കൈവശം വെച്ചിരിക്കുന്നത് നിയമവിരുദ്ധമാണ്. യഥാർത്ഥത്തിൽ ഇത് കാശ്മീർ ഇന്ത്യയുടെ പക്ഷത്തായിരുന്നു. 65-ലും 71-ലും നടന്ന യുദ്ധത്തിൽ പലപ്പോഴും അവർ തട്ടിയെടുത്ത് കൊണ്ടുപോയ സ്ഥലങ്ങളാണത്. അതുകൊണ്ട് തന്നെ പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടേതാണെന്ന് ഇന്ത്യ ശക്തമായിട്ട് അന്താരാഷ്ട്ര വേദികളിൽ വാദിക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അവിടുത്തെ പ്രധാനമന്ത്രി, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയാണ് അവിടെ വിജയിച്ചതായി അവർ പ്രഖ്യാപിച്ചത്. എന്തായാലും ഇന്ത്യ അതിനെ അനുകൂലിച്ചില്ലെന്ന് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയിലടക്കം ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിൽ ഇത് ഇന്ത്യ നടത്തുന്ന ഒരു വലിയ തിരിച്ചടി കൂടിയാണ്. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം നടത്തുകയും ജമ്മു കാശ്മീരിനെ തങ്ങളുടെ ഭാഗമാണെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുകയും ചെയ്യുന്നതിനെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അടുത്ത കാലത്ത് ഇന്ത്യ പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതേ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും വഷളാവുന്നുവെന്ന് ഉറപ്പാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ത്യയുടെ ജമ്മു കാശ്മീരിലെ വ്യോമത്താവളങ്ങളിലേക്ക് ഡ്രോൺ അയച്ചും അതുപോലെ തന്നെ ഭീകരരെ നുഴഞ്ഞുകയറ്റിയും പാകിസ്ഥാൻ നടത്തുന്ന വിധംസക പ്രവർത്തനങ്ങളെ ശക്തമായി നേരിടാനാണ് ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളത്.
പാകിസ്ഥാന് ചൈനയുടെ സഹായം ലഭിക്കുന്നുണ്ട്. എന്തായാലും പാക് അതിർത്തിയിൽ ഒരു തരത്തിലുള്ള നുഴഞ്ഞുകയറ്റവും അനുവദിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാർ, ഇന്ത്യൻ സർക്കാർ വളരെ ശക്തമായി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പ്രശ്നം അടുത്ത നാളുകളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചകളിൽ ഉയർന്നുവരും. അതുപോലെ തന്നെ പിപ്പി ജെയിംസ്, ചൈനയിൽ നിന്ന് വീണ്ടും കോവിഡ് വ്യാപനത്തിന്റെ വാർത്തകൾ വരുന്നു. ഇക്കുറി ഡെൽറ്റ വകഭേദം അവിടെ ബെയ്ജിംഗിലും ഒപ്പം 13 നഗരങ്ങളിലും വ്യാപിക്കുന്നു എന്ന വിവരം കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുകയാണോ കോവിഡ് വീണ്ടും ചൈനയിൽ? അനുജ, ചൈനയിൽ വുഹാനിൽ കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ചൈന അല്പം അതൊക്കെ അടക്കി എന്നുള്ള രീതിയിൽ സമാധാനിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ ഇതാ മാറി മറിയുന്നു. ചൈനയിലെ അവിടുത്തെ തലസ്ഥാനമായ ബെയ്ജിംഗ് അടക്കം 13 നഗരങ്ങളിൽ പെട്ടെന്ന് കോവിഡ് പടർന്നു പിടിച്ചിരിക്കുന്നു. അത് ഏറ്റവും മാരകമായ ഡെൽറ്റ വൈറസ് വകഭേദമാണ് വ്യാപിച്ചിരിക്കുന്നത്. നാൻജിങ്ങിലെ എയർപോർട്ടിൽ നിന്ന് ഇത് വ്യാപിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ എയർപോർട്ടിലെ അധികൃതർക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള ശിക്ഷാ നടപടികൾ ചൈനീസ് സർക്കാർ ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും ചൈനയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് ഈ നാൻജിങ് മേഖലയിൽ 93 ലക്ഷം പേരെയാണ് വളരെ തിരക്കിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. അവരുടെ മുഖപത്രമായ ഇംഗ്ലീഷ് മുഖപത്രം ഗ്ലോബൽ ടൈംസ് തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വുഹാനിലെ കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ചൈനയിലുണ്ടാകുന്ന ഏറ്റവും വലിയ വ്യാപനമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നതെന്നാണ്. കഴിഞ്ഞ 24 മണിക്കൂറിലായി ചൈന ഇതിനെതിരെ വലിയ ശക്തമായ രീതിയിൽ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. യൂറോപ്പിലും അമേരിക്കയിലും ഇന്ത്യയിലൊക്കെ കോവിഡ് പടർന്നു പിടിക്കുമ്പോൾ ഇതിൽ നിന്ന് ചൈന രക്ഷപ്പെട്ടു എന്നാണ് ചൈനീസ് ഭരണകൂടവും അവിടുത്തെ ആൾക്കാരൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ കാര്യങ്ങൾ മാറി മറിയുന്ന അവസ്ഥ, സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ കോവിഡിനെ പൊരുതുന്നവർക്ക് ഭീതിപ്പെടുത്തുന്ന ആശങ്കപ്പെടുത്തുന്ന വാർത്തകളാണ്. താങ്ക് യു ആൻഡ് ഗുഡ് നൈറ്റ് പി പി ജെയിംസ്.